നമസ്കാരം, കമ്മസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ 10-ാം ക്ലാസ്സിലെ ബോർഡ് എക്സാം എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇൻ ദ ഫിഗർ പി ക്യു ആർ ആൻഡ് എസ് ആർ ദ പോയിൻറ്സ് ഓൺ ദ സർക്കിൾ വിത്ത് സെൻറ്റർ ഒ. പി ക്യു ആർ എസ് ആർ ദ പോയിൻറ്സ് ഓൺ ദ സർക്കിൾ വിത്ത് സെൻറ്റർ ഒ. സെൻറ്റർ ഒ ആയ സർക്കിളിലെ നാല് പോയിൻറ്റുകളാണ് പി ക്യു ആർ എസ് എന്നിവ. ഇഫ് ആംഗിൾ ആർ ഒ എസ് 80 ഡിഗ്രി, ആർ ഒ എസ് 80 ഡിഗ്രി എന്ന് തന്നിരിക്കുന്നു, ആൻഡ് ക്യു എസ് ആർ 30 ഡിഗ്രി. കമ്പ്യൂട്ട് ദ ഫോളോവിങ് ആംഗിൾസ്. ഒന്നാമത്തെ ചോദ്യം ആംഗിൾ ഒ എസ് ക്യു, സെക്കൻഡ് ആംഗിൾ എസ് ക്യു ആർ, തേർഡ് ആംഗിൾ പി, ഫോർത്ത് ആംഗിൾ ക്യു ഒ ആർ. നാല് ആംഗിൾസാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിൻ്റെ ആൻസറിലേക്ക് നോക്കാം. ഇതിന് ആദ്യം നമുക്ക് ഈ ഫിഗറിൽ നിന്ന് കിട്ടുന്നത് എന്താണെന്ന് നോക്കാം. ഫിഗറിൽ ഇവിടെ 30 ഡിഗ്രിയും തന്നിരിക്കുന്നു. അതായത് ക്യൂവിൽ തുടങ്ങി ആറിൽ തീരുന്ന ആംഗിൾസാണ് ക്യു എസ് ആറും ക്യു ഒ ആറും. ക്യു ഒ ആർ സെൻറ്ററിലുള്ള ആംഗിളാണ്. അപ്പോൾ ഇതിൻ്റെ ഡബിളാണ് ഇവിടെ വരുന്നത്, 60 ഡിഗ്രി. ഒന്നുകൂടെ നോക്കുക, ക്യു ഒ ആർ എന്ന് പറയുന്ന ആംഗിൾ ക്യു എസ് ആറിൻ്റെ ഡബിളായിരിക്കും. കാരണം ഇത് ആംഗിൾ ഇൻ ദ റിമൈനിങ് ആർക്ക് ഈസ് ഹാഫ് ഓഫ് ദി സെൻട്രൽ ആംഗിൾ. സെൻട്രലിലുള്ള ആംഗിളിൻ്റെ പകുതിയാണ് റിമൈനിങ് ആർക്കിലെ ആംഗിൾ. വീണ്ടും ഈ രണ്ട് ആംഗിളിലൂടെ ആഡ് ചെയ്താൽ 140 ഡിഗ്രി ആയി. ക്യു ഒ എസ് എന്ന് പറയുന്ന ട്രയാംഗിളിൽ ഒരാംഗിൾ 140, ഒ ക്യൂവും ഒ എസും റേഡിയസാണ്. നോക്കുക, ഇത് രണ്ടും തുല്യം. അപ്പോൾ ഈ ട്രയാംഗിൾ ഒരു ഐസോസെലസ് ട്രയാംഗിളായി. ഏത്? ക്യു ഒ എസ്. അപ്പോൾ അതിൻ്റെ ബേസ് ആംഗിൾസ് തുല്യമായിരിക്കും. ഒരു ട്രയാംഗിളിൽ മുഴുവൻ 180 ആണ് ആംഗിളിൻ്റെ സം. ഇത് 140 ആയി, മിച്ചമുള്ള 40 ഡിഗ്രി രണ്ട് തുല്യമായിട്ട് മുറിച്ചാൽ 20 20. അങ്ങനെ ഒ ക്യു എസ് 20 ഡിഗ്രി, ഒ എസ് ക്യു 20 ഡിഗ്രി. ഇനി ആംഗിൾ പി അല്ലെങ്കിൽ ക്യു പി എസ്, സെൻട്രലിലുള്ള ആംഗിളിൻ്റെ ഹാഫ് ആണ്. അപ്പോൾ ഇത് 140 വരും ടോട്ടൽ, അതിൻ്റെ പകുതി 70 ഡിഗ്രി. ആംഗിൾ ഇൻ ദ റിമൈനിങ് ആർക്ക് ഈസ് ഹാഫ് ഓഫ് ദി സെൻട്രൽ ആംഗിൾ, സെൻട്രലിലുള്ള ആംഗിളിൻ്റെ പകുതി. ആംഗിൾ ആർ ക്യു എസും ആർ ഒ എസും ശ്രദ്ധിക്കുക, ആറിൽ തുടങ്ങി എസിൽ തീരുന്നു, എന്നാൽ ഒരെണ്ണം സെൻറ്ററിലും ഒരെണ്ണം സർക്കിളിലുമാണ്. ആർ ക്യു എസ് ഈ ആംഗിൾ ആർ ഒ എസിൻ്റെ പകുതി, അപ്പോൾ 40 ഡിഗ്രി. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ ആംഗിൾസും കിട്ടിയെന്ന് കരുതാം. നമുക്ക് വേണ്ടത് നോക്കുക, ഒ എസ് ക്യു, ഒ എസ് ക്യു 20 ഡിഗ്രി. എങ്ങനെയാണ് ഇത് കിട്ടിയത്? ഈ ട്രയാംഗിളിലെ മൊത്തം ആംഗിൾ 180 ആണ്. അപ്പോൾ 180യിൽ നിന്നും 140 കുറച്ച് അതിൻ്റെ പകുതി. അതായത് സ്റ്റെപ്പ് എഴുതുന്നത് ശ്രദ്ധിക്കുക, 180 മൈനസ് 60 + 80 / 2. അതായത് 180 - 140 / 2, അപ്പോൾ 40 / 2, അതായത് 20 ഡിഗ്രി. ഇനി വെറുതെ 20 ഡിഗ്രി എന്ന് എഴുതിയാലും മാർക്ക് കിട്ടും. റീസൺ ഐസോസെലസ് ട്രയാംഗിൾ ആണ്, അതുകൊണ്ടാണ് ബേസ് ആംഗിൾ ഈക്വലായി. ഇവിടെയും 20, ഇതും 20. ആംഗിൾ എസ് ക്യു ആർ, എസ് ക്യു ആർ, അതായത് ഈ 40 ഡിഗ്രി എന്ന് എഴുതിയ ആംഗിളാണ് അത് കിട്ടാൻ കാരണം, ഇവിടെ വന്ന സെൻട്രൽ ആംഗിളിൻ്റെ പകുതി. ആംഗിൾ എസ് ക്യു ആർ ഈസ് ഈക്വൽ ടു ഹാഫ് ഓഫ് ആംഗിൾ ആർ ഒ എസ്, അതായത് ഹാഫ് ഓഫ് 80, 40 ഡിഗ്രി. ആംഗിൾ പി, ആംഗിൾ പി കിട്ടുന്നത് 140യുടെ പകുതി, അതായത് ഹാഫ് ഓഫ് ആംഗിൾ ക്യു ഒ എസ്,
അല്ലെങ്കിൽ ഹാഫ് ഓഫ് 140, അപ്പോൾ 70 ഡിഗ്രി എന്ന് കിട്ടും. ലാസ്റ്റ് ആംഗിൾ ക്യു ഒ ആർ. ക്യു ഒ ആർ അതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിച്ചത്. ഇവിടെ വന്നിരിക്കുന്നത് 30 ഡിഗ്രി, അപ്പോൾ അതിൻ്റെ ഡബിളാണ് 60 ഡിഗ്രി. അപ്പോൾ ആംഗിൾ ക്യു ഒ ആർ ഈസ് ഈക്വൽ ടു 2 × ആംഗിൾ ക്യു എസ് ആർ, അതായത് 2 × 30, ആൻസർ 60 ഡിഗ്രി. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇൻ ദ ഫിഗർ എ ബി ഈസ് എ ഡയമീറ്റർ ഓഫ് ദി സർക്കിൾ ആൻഡ് ദ കോഡ് സി ഡി ഈസ് പെർപ്പൻഡിക്കുലർ ടു എ ബി. എ ബി ഒരു ഡയമീറ്ററാണ്, സി ഡി പെർപ്പൻഡിക്കുലറാണ് എ ബിക്ക്, അതായത് 90 ഡിഗ്രിയാണ് ഇവിടെ. ഇഫ് സി ഡി ഈസ് 4√5, സി ഡിയുടെ നീളം തന്നിട്ടുണ്ട് 4√5 സെൻറ്റിമീറ്റർ, ആൻഡ് പി എ 2 സെൻറ്റിമീറ്റർ, പി എ 2 സെൻറ്റിമീറ്റർ, ഫൈൻഡ് എ ബി. എ ബിയുടെ നീളം കണ്ടുപിടിക്കണം. ഇതിന് ഫിഗർ നോക്കുക. ഒ സെൻറ്ററാണ്. നമുക്കറിയാം രണ്ട് കോഡുകൾ കൂട്ടിമുട്ടുമ്പോൾ അതിൻ്റെ കോമൺ പോയിൻ്റ് ഏതാണെന്ന് നോക്കുക. ഇവിടെ പി. അപ്പോൾ പി എ ഇൻറ്റു പി ബി ഈസ് ഈക്വൽ ടു പി സി ഇൻറ്റു പി ഡി ആണ് സാധാരണ നമ്മൾ ചെയ്യാറ്. എന്നാൽ ഇവിടെ 90 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്, അതുകൊണ്ട് പി സിയും പി ഡിയും തുല്യമാണ്. സെൻട്രൽ നിന്ന് വരുന്ന പെർപ്പൻഡിക്കുലർ ലൈൻ കോഡിനെ ബൈസെക്റ്റ് ചെയ്യും. അപ്പോൾ പി സിയും പി ഡിയും തുല്യം. സി ഡിയുടെ മുഴുവൻ നീളം 4√5 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം പി സിയുടെ നീളം 2√5, താഴോട്ടും 2√5. നമുക്ക് ഇക്വേഷൻ പി എ ഇൻറ്റു പി ബി ഇസ് ഈക്വൽ ടു പി സി സ്ക്വയർ. പി എ ഇൻറ്റു പി ബി ഇസ് ഈക്വൽ ടു പി സി സ്ക്വയർ, അതായത് പി എയുടെ നീളം 2, അപ്പോൾ 2 × പി ബി. പി ബി കണ്ടുപിടിക്കണം. അപ്പോൾ പി ബി ഇൻറ്റു പി സി സ്ക്വയർ 2√5 സ്ക്വയർ, അതായത് 2 × പി ബി ഇസ് ഈക്വൽ ടു 2² 4, റൂട്ട് 5² 5. ഒന്നുകൂടെ നോക്കുക, 2√5 ഇതാണ്, 2² 4 റൂട്ട് 5² 5. അപ്പോൾ ഇത് 4 × 5 = 20 എന്ന് വരും. പി ബി ഇസ് ഈക്വൽ ടു 20/2, അപ്പോൾ കിട്ടുന്നത് 10. പി തൊട്ട് ബി വരെയുള്ള നീളം 10. അപ്പോൾ എ ബിയുടെ മുഴുവൻ നീളം, പി എ 2 ആണ് എന്ന് തന്നിട്ടുണ്ട്, എ ബിയുടെ നീളം കാണാനാണ് ചോദ്യം. എ ബിയുടെ നീളം 12 സെൻറ്റിമീറ്റർ. എ ബി ഇസ് ഈക്വൽ ടു 12 സെൻറ്റിമീറ്റർ. ഇപ്പോൾ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചെയ്തത്. ഈ രണ്ട് ചോദ്യങ്ങളും പഠിച്ചു വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. താങ്ക് യു.